ഹലോ ഫ്രണ്ട്സ്, വെൽക്കം ബാക്ക് ടു മൈ ചാനൽ. ഇന്ന് നമ്മൾക്ക് കുറച്ച് കിളികളെ മേടിക്കാൻ പോകാം. കിളികൾ എന്ന് വെച്ചാൽ ലവ് ബേർഡ്സിനെ മേടിക്കാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഇന്ന് പോകുന്നത്. അപ്പോൾ അതിനായിട്ട് ഞങ്ങൾ കോട്ടയത്തിലേക്ക് പോവുകയാണ്. കോട്ടയത്ത് നാഗമ്പടം സ്റ്റാൻഡിലുള്ള പെറ്റ് ഷോപ്പിലേക്കാണ് നമ്മൾ പോകുന്നത്. ഇതാണ് നമ്മുടെ പെറ്റ് ഷോപ്പ്. ഇവിടെ ഒത്തിരി കിളികളുണ്ട്. ഇത് ലവ് ബേർഡ്സ് ആണ് ഈ കാണുന്നത്. ഇതിൻ്റെ അടുത്ത് കാണുന്നതാണ് ഈ കിളി. കണ്ടോ, ഇതിനെയാണ് ക്രോക്കറ്റീൽ എന്ന് പറയുന്ന കിളിയാണ്. ഇത് പെയറിന് ശരിക്കും 1800 രൂപയാണ് ആ കിളിയുടെ വില. പിന്നെ ഇത് നമ്മുടെ ഗിനിപ്പന്നി എന്ന് പറയുന്ന സാധനം. ഞങ്ങൾ പിന്നെ അതിന് വേണ്ടിയിട്ട് കൂടൊക്കെ മേടിച്ചിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ ഒരു 4 പെയർ ലവ് ബേർഡ്സിനെ മേടിച്ചു. ലവ് ബേർഡ്സിന് കൊടുക്കുന്ന തിനയും മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മൾ എന്താ പറയുന്നത്, ഇതിനകത്ത് ആണിനെയും പെണ്ണിനെയും മനസ്സിലാക്കാൻ ശരിക്കും പറഞ്ഞാൽ ഭയങ്കര എളുപ്പമാണ്. ലവ് ബേർഡ്സിനകത്ത് അതിൻ്റെ ചുണ്ടിൻ്റെ സ്ഥാനത്ത് ഒരു കളർ വേരിയേഷൻ ഉള്ളതാണ് ശരിക്കും പറഞ്ഞാൽ ആണ്, മറ്റേത് പെണ്ണ്. അങ്ങനെയാണ് ലവ് ബേർഡ്സിനെ അവർ ഐഡൻറ്റിഫൈ ചെയ്യുന്നത്. പിന്നെ ഇത് പെയറിന് 350 രൂപയാണ് ലവ് ബേർഡ്സിൻ്റെ വില എന്ന് പറയുന്നത്. പിന്നെ ഇതിന് മുട്ടയിടാൻ വേണ്ടിയിട്ടുള്ള 2 കൂടുകളും അതിൻ്റെ സൈഡിലായിട്ട് നമ്മൾ മേടിച്ച് വെച്ചിട്ടുണ്ട്. ഇത് ശരിക്കും പറഞ്ഞാൽ നല്ല രീതിയിൽ പെരുകുന്നൊരു സാധനമാണ് ലവ് ബേർഡ്സ് എന്ന് പറയുന്നത്. അതിൻ്റെ സൈഡിലായിട്ട് നമുക്ക് കാണാൻ പറ്റും നമ്മൾ ആ 2 ചെറിയ കൂട് വെച്ചേക്കുന്ന ഒരു പച്ച കളറിലെ കൂട് മേടിച്ചായിരുന്നു. അതൊക്കെ സെപ്പറേറ്റ് മേടിക്കുന്നതാണ്. അപ്പം അങ്ങനെ ഞങ്ങൾ ടോട്ടൽ 4 പെയർ ലവ് ബേർഡ്സിനെയാണ് മേടിച്ചത്. പിന്നെന്താ, അവിടെ വേറെ ഒത്തിരി ഇത് മാത്രമല്ല കേട്ടോ, കിളികൾ മാത്രമല്ല, അവിടെ ശരിക്കും പറഞ്ഞാൽ നമ്മുടെ മീനുകളിലും ഇഷ്ടം പോലെ ഉണ്ട്. ഇവിടെ ഈ അടുപ്പിച്ച് തന്നെ കുറേ കടകളുണ്ട് ഇങ്ങനത്തെ പെറ്റ്സിനെ മാത്രം വിൽക്കുന്ന. നാഗമ്പടം സ്റ്റാൻഡിൽ, അതായത് കോട്ടയത്ത് പ്രൈവറ്റ് സ്റ്റാൻഡിൻ്റെ അടുത്തായിട്ടാണ് ശരിക്കും ഇതെല്ലാം ലൊക്കേറ്റ് ചെയ്യുന്നത്. അവരോട് അടുപ്പിച്ച് തന്നെ കുറേ ഇങ്ങനെ പെറ്റ്സിനെ വിൽക്കുന്ന ഷോപ്സ് ഉണ്ട്. ഞങ്ങൾ മിക്സഡ് ആയിട്ടാണ് എടുത്തത്. പല പല കളേഴ്സിലെ ലവ് ബേർഡ്സിനെയാണ് എടുത്തത്. ഇതാണ് ഞങ്ങളുടെ ലവ് ബേർഡ്സ് ഞങ്ങൾ മേടിച്ചത്. പിന്നെ അവിടെ നമ്മൾക്ക് ശരിക്കും പറഞ്ഞാൽ ആഫ്രിക്കൻ തത്ത അങ്ങനൊരു സംഭവം ഉണ്ടായിരുന്നു. അത് നല്ല ഭംഗിയാണ്. ഇത് ഫിഞ്ചസ് ആണ്. അതിൻ്റെ പക്ഷേ വില ഭയങ്കരമാണ്. വില ഏകദേശം ഒരു 3000 രൂപ എങ്ങാണ്ടായിരുന്നു തോന്നുന്നു. പെയറിന് 3000 രൂപയായിരുന്നു അവർ പറഞ്ഞത്. ഇതൊക്കെ ഫിഞ്ചസ് ആണ്. ഇതാണ് ആഫ്രിക്കൻ ലവ് ബേർഡ്സ് എന്ന് പറയുന്ന സാധനം. ഇതിനാണ് പെയറിന് 3000 രൂപയുള്ളത്. ഇതിനെ കാണാൻ പക്ഷേ ഭയങ്കര ഭംഗിയാണ് കേട്ടോ. ഞാൻ ആദ്യം കാണിച്ചായിരുന്നു ക്രോക്കറ്റീൽ എന്ന് പറഞ്ഞൊരു പക്ഷീനെ, പെയറിന് 1800 രൂപയുള്ളൂ. അത് ഭയങ്കരമായിട്ട് ഇണങ്ങുന്ന ഒരു പക്ഷിയാണ്. നമുക്ക് നന്നായിട്ട് ഇണക്കി വളർത്താൻ പറ്റും. പിന്നെ അപ്പോൾ ഞങ്ങൾ ഇനി തിരിച്ച് വീട്ടിലേക്ക് പോകണം. ഞങ്ങളുടെ കിളികളെയൊക്കെ കിട്ടി പോവുകയാണ്. ഞങ്ങൾ ഫുഡും കാര്യങ്ങളൊക്കെ മേടിച്ചു അതിന് വേണ്ടിയിട്ടുള്ളത്. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. താങ്ക്